ജീവിതം ജനിവൃതികൾക്കിടയിൽ ഒരു ഗീതകം. നമസ്കാരം, ജീവിതം സാക്ഷിയിലേക്ക് സ്വാഗതം. മക്കളെ സ്നേഹിക്കുന്ന ഒരച്ഛൻ, ചേച്ചിയെ സ്നേഹിക്കുന്ന രണ്ട് അനുജത്തിമാർ. എന്നാൽ അച്ഛനെയും അനുജത്തിമാരെയും മനസ്സിലാക്കാത്ത രജനി. കണക്ക് കൂട്ടലുകൾ എവിടെയോ പിഴിച്ചുപോയത് കൊണ്ട് മാത്രം ആകെ താറുമാറായ ജീവിതങ്ങൾ. ജീവിതം സാക്ഷിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ രവീന്ദ്രന് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം. രവീന്ദ്രൻ സ്നേഹത്തിന്റെ ഭാഷയ്ക്ക് അർത്ഥം കാണാൻ ശ്രമിക്കുമ്പോൾ ഭാര്യയുടെ അനാഥത്വം മനസ്സാൽ അംഗീകരിച്ചയാൾ. തന്റെ പ്രവാസ ജീവിത ദുരന്തം നെഞ്ചിലേറ്റുമ്പോഴും തന്നെ നിരന്തരമായി തള്ളി പറയുന്ന ഭാര്യ. ഇപ്പോൾ രോഗങ്ങൾ ഇയാളെ അലട്ടുന്നുണ്ട്. എന്നാൽ അതിനു മുകളിൽ ഭാര്യയുടെ പ്രവൃത്തികളും വാക്കുകളും ഇയാളിൽ കണ്ണീരിന്റെ കരിനിഴൽ നിറയ്ക്കുന്നു. വിധിയുടെ തീർപ്പോ മറ്റ് പ്രതിസന്ധികളോ കൊണ്ട് രവീന്ദ്രൻ മനോവേദനയുടെ മുൾമുനയിൽ നിൽക്കുമ്പോൾ സ്വന്തം ഭാര്യയുടെ മാനസിക നില ഇദ്ദേഹത്തിൽ ഉത്കണ്ഠയുടെ വീർപ്പുമുട്ടലുകൾ ഉണ്ടാക്കുന്നുണ്ടോ? ഇയാളെ നീതി ദേവത തുണയ്ക്കുമോ, അതോ മറിച്ചാകുമോ? ഇതാരാന്നറിയാമോ? എന്റെ ഭാര്യയും ആദ്യത്തെ ഭാര്യയും. എന്താ എന്താ പ്രശ്നം? പ്രശ്നങ്ങൾ അവർക്കല്ലേ പ്രശ്നങ്ങളുള്ളൂ, എനിക്കല്ലല്ലോ പ്രശ്നം. ഇവരെ അദ്ദേഹത്തിൻ്റെ മാതിരി തന്നെ പ്രായപ്പെടുത്തിയ രണ്ട് മക്കൾ എനിക്ക് വേറെ ഉണ്ട്. അവരോട് വിവരങ്ങൾ അന്വേഷിക്കാം. അവരെവിടെയപ്പോ? അവർ പാലക്കാട്. അവരെ വിവാഹം കഴിച്ച് അയച്ചു. അവർക്ക് കുട്ടികളായി. രവീന്ദ്രൻ തന്നെയാണോ കല്യാണം കഴിച്ച് അയച്ചതൊക്കെ? അവരെ കുട്ടികളിപ്പോൾ പഠിക്കും. അവരെ കുട്ടികൾ പഠിക്കുന്നു. ഇവർ വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തതിന് ശേഷം അവിടെ കുട്ടികളായിട്ട് ഞാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പ്രേമലത എന്ന് പറയുന്ന മാഡം പിന്നെ എല്ലാം ക്ലിയർ ചെയ്ത് വിട്ടായിരുന്നു. കുട്ടികളെ കൊണ്ടുവന്നു, കുട്ടികളെ ഭർത്താക്കന്മാരെ കൊണ്ടുവന്നു, മക്കളെ കൊണ്ടുവന്നു. ഇളയ മോള് പ്രസവിച്ചിട്ട് 90 ദിവസമായി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവർ വന്നു, കൊച്ചായിട്ട് വന്നിരുന്നു. പക്ഷെ ഞാൻ ഇവർ അത് കഴിഞ്ഞതിന് ശേഷം കുടുംബകോടതിയിൽ കേസ് കൊടുത്തിരുന്നു. കുടുംബകോടതി കേസ് കൊടുത്തതിന് ശേഷം ഇവരാരും അതിൽ ഹാജരായില്ല. അതിന് എനിക്ക് അനുകൂലം എൻ്റെ കൂടെ വന്ന് താമസിക്കാനായിട്ട് അവിടുന്ന് വിധി പറപ്പ് വന്നിരുന്നു. പിന്നെ ഇവർ തന്നെ മുനിസിപ്പൽ കോടതി കേസ് കൊടുത്തു, വർക്കല മുനിസിപ്പൽ കോടതിയിൽ. എന്ത് കേസായിരുന്നു? എന്താണ് എന്താ അവർ കൊടുക്കുന്ന കേസ്? അവർ കൊടുക്കുന്ന കേസ് എന്ന് പറഞ്ഞാൽ അവരെ സംരക്ഷിക്കണം, കുട്ടിക്ക് എന്ത് വേണമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുമിച്ച് താമസിച്ചില്ലേ? ഒരു ഇവിടുന്ന് വിട്ടതിന് ശേഷം ഒരുമിച്ച് താമസിച്ചു. എവിടെ വിട്ടതിന് ശേഷം? വനിതാ കമ്മീഷനിൽ നിന്ന് വിട്ടതിന് ശേഷം ഒരുമിച്ച് താമസിച്ചു. എത്ര നാൾ ഒരുമിച്ച്? അവിടെ രണ്ട് മാസത്തോളം ഒരുമിച്ച് താമസിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇളയ കുട്ടിയുടെ ഇളയ മകളുടെ കൊച്ചുമോൻ്റെ ചോറൂണായിരുന്നു, ഗുരുവായൂരത്തായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൊണ്ട് ഗുരുവായൂർ വരെ ഒന്ന് പോയിട്ട് കൊച്ചുമോൻ്റെ ചോറൂണ് കഴിഞ്ഞിട്ട് കണ്ടിട്ട് വരാം. കാരണം കുട്ടിയൊന്ന് കാണുമല്ലോ, കുട്ടിയെ 90 അന്ന് ഇവർ കണ്ടിട്ടുള്ളതാണ് അവിടെ വന്നപ്പോഴത്തേക്കും. അപ്പം അതിന് അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അവർ പോകണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞാൻ വരില്ല എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഗിരിയ പറഞ്ഞു. അവിടെ ഉള്ളവരെ എടുത്തിട്ട് അടിച്ചുകൊണ്ട് ഉപദ്രവിച്ചുകൊണ്ട് അവർ അതുകൊണ്ടാണ് പോകാറ്. ഗുരുവായൂരിലെ വിളിച്ചത് അവിടെ പോകാൻ എന്താ കാര്യം? പോകാൻ എന്താ പ്രശ്നം? അത്രേ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ പേടി. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ഉപദ്രവിക്കോ? അപ്പൊ അവിടെ അല്ലേ പോയി താമസിക്കുന്നത്? അപ്പൊ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയാൽ എന്തോ? ശരി. എന്നിട്ട് അവിടെ കൊണ്ടുപോയിരുന്നു. അവിടെ കൊണ്ടുപോകുന്നവർ വന്നില്ല. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ അന്ന് അപ്പൊ എൻ്റെ കഴുത്തിലൊരു ചെറിയൊരു മാല ഉണ്ടായിരുന്നു. അപ്പൊ ഉള്ള കഴുത്തിൽ മാല എന്നല്ല ഞാൻ പറഞ്ഞത്, അത് നീ ഇട്ടു, ഞങ്ങളൊന്നിച്ച് താമസിക്കല്ലേ, ഇട്ടോളാൻ പറഞ്ഞ മാല ഒരു അത് എൻ്റെ മുഖത്തേക്ക് ഒരു വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇത് കുട്ടിക്ക് കൊണ്ടുകൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അല്ല, അതിന് ശേഷമാണ് ഒരു വലിച്ചത്. എന്നോട് പറഞ്ഞ കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കൊണ്ടുപോയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പം നീ വരുന്ന നിങ്ങൾ പോയിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് ഞാൻ കുട്ടിയുടെ ചോറുണ്ട കാര്യത്തിനായിട്ട് ഞാൻ അവിടെ പോയി. തിരിച്ചു വന്നപ്പോൾ ഇനി ഇയാൾ ഇവിടെ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നെ ശരിക്കും ഉപദ്രവിക്കാറുണ്ട്, അതൊന്നും ഞാൻ കൂട്ടാക്കാറില്ല. എന്നാലും അത് അടിക്കോ? അടിക്കും, എന്നെ കല്ലെടുത്തെറിയും. അപ്പോൾ തിരിച്ചൊന്നും ചെയ്യില്ല? ഞാൻ അതിന് ശേഷം ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒന്നിട്ടും കാര്യങ്ങളും അവരൊന്നും ചെയ്യാറില്ല. അതിന് ശേഷം ഇവർ കേസ് കൊടുത്തതിന് ശേഷം ഞാൻ അപ്പോൾ ഇവരെ മുനിസിപ്പൽ കോടതിയിൽ കേസ് കൊടുത്തതിന് ശേഷം ഇവരെ വക്കീൽ ആയിട്ട് സംസാരിച്ചു. വക്കീൽ പറഞ്ഞു അവർക്ക് കൊടുക്കാനുള്ള എന്താ, ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, ഈ വീടും സ്ഥലം 19 സെൻറ്റ് ഞാൻ രണ്ടുപേരുടെ പേരിൽ വാങ്ങിച്ചിട്ടുണ്ട്, 6 സെൻറ്റ് എൻ്റെ സ്വന്തം പേരിലുള്ളതാണ് അതിനകത്തുള്ളത്. ഈ 19 സെൻറ്റും 6 സെൻറ്റും വീടും കൂടെ മൊത്തത്തിൽ വിൽക്കുക. വിറ്റതിന് ശേഷം ബാങ്കിൽ കൊടുക്കാനുള്ള പണം എന്താണെന്നുണ്ടെങ്കിൽ തീരും കൊടുക്കുക. കൊടുത്തതിന് ശേഷം അതിൻ്റെ നേരെ ഇരിക്കട്ടെ. ഈ പെണ്ണിനെ എന്തിനാ കൈയും കാലും കെട്ടി കൊണ്ടുപോയത്? അത് അതിന് മുന്നേ കൊണ്ടുപോയിട്ടുള്ളതാണ്.
കുട്ടി ഒറ്റയ്ക്ക് ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് ഞാൻ ബലമായിട്ട് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി, അവരൊക്കെ നല്ല മനസ്സോടുകൂടി വന്നാണ്. ഞാൻ ഈ കുട്ടിയെ അവിടെ കൊണ്ടുപോയിട്ട് ഇവരെ വീട്ടിലോട്ടൊന്നും അല്ല ഞാൻ കൊണ്ടുവന്ന്, ഇവരായിട്ട് ഇവരുടെ വീടായിട്ടുള്ളതൊന്നല്ല, എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് മറ്റു കുട്ടികളെ പോലെ തന്നെ ഇവരെയും വിവാഹം കഴിച്ചയപ്പിക്കണം. എനിക്ക് ഇതെനിക്ക് എൻ്റെ ആദ്യത്തെ കുട്ടിയാണത്, എനിക്ക് വിവാഹം കഴിച്ചയപ്പിക്കണ്ടേ? എനിക്ക് അതിനു വേണ്ടിയുള്ളൊരു തീരുമാനമായിരുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ ഈ കുട്ടിയെ വിവാഹം കഴിപ്പിക്കാനായിട്ടുള്ള തീരുമാനം ഉറപ്പിച്ചിരുന്നു. ഈ കുട്ടിയുടെ അടുത്ത് ഞാൻ പറയണ്ടായി, മോളെ ഒരു കാര്യം ചെയ്യണം, നീ നിൻ്റെ മനസ്സിന് നീ നിൻ്റെ മനസ്സ് വിവാഹം കഴിക്കേണ്ടതിന് പാകപ്പെടുത്തിയെടുക്കണം. നിൻ്റെ അനിയത്തിമാർ രണ്ടുപേരും വിവാഹം കഴിച്ചയച്ചു, നല്ല രീതിയിൽ ജീവിക്കുന്നു, അവരുടെ അതുപോലെ തന്നെ നിനക്കും ജീവിക്കണം. ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തെ ഗിരിജ പറഞ്ഞ എന്താ, എന്നെ പോലെ ആവണോടി നിനക്ക് ഗിരിജൻ അവിടെ വെച്ച് ചോദിച്ചാണ്. എന്താ എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞുകൊണ്ടിടക്കേന്ന്? അല്ലല്ലോ, അപ്പൊ അച്ഛൻ പറയുന്ന ആ സമയത്ത് ഇങ്ങനെ മറ്റേ പിള്ളേരെ പോലെ കല്യാണം കഴിപ്പിച്ചയക്കണം നോക്ക അച്ഛൻ പറഞ്ഞതല്ലേ? അല്ല, പറഞ്ഞില്ല, പറഞ്ഞില്ല. പകരം പ്രാന്താണെന്നാണ് പറഞ്ഞോണ്ട്. ആരോട് പറഞ്ഞു പ്രാന്താണെന്ന്? എന്നെ പിടിച്ചു കെട്ടിക്കൊണ്ട് പോവാൻ നേരത്ത് അതും അവിടെയുള്ള ആൾക്കാരടുത്തും പറഞ്ഞ്. ഞാൻ ആഫീസിൽ പോകുമ്പോ അവിടെയും ഒന്ന് പറയുമായിരുന്നു, തള്ളെ മോളെ കൊണ്ടുപോയിട്ട് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയതിനു ശേഷം കുറച്ചു നാൾ അവിടെ നിന്ന് അവരവിടുന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്നതാണ്. അന്ന് ഞങ്ങൾ തമ്മിൽ വലിയ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പ്രശ്നം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് പ്രശ്നമായി? പ്രശ്നം ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. വീടിൻ്റെ ചുമരുകളിലെല്ലാം എഴുതി വെച്ചിരിക്കുന്നു, ഓഗസ്റ്റ് 29 ഞങ്ങളുടെ മരണം. ഏത് വീട്ടിൻ്റെ എഴുതി വെച്ചിരിക്കുന്നു? ഞങ്ങൾ എൻ്റെ കുടുംബ വീടിൻ്റെ സംഭവം ഞാൻ പറയട്ടെ. ഈ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ വെച്ചിട്ട് ആരാ എഴുതി, ഞാൻ അങ്ങനെ അപ്പൊ ആരാ അത് എഴുതിയതെന്ന് ചോദിച്ചു. ആരാ എഴുതിയെന്ന് ചോദിച്ചു. അപ്പൊ എഴുതി ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആരും പറയുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ഏറ്റവും ഇളയ മോള് പറഞ്ഞു ഞാനാണെന്ന് പറഞ്ഞു. അവളെ അടി കൊടുത്തു. ഞാൻ അവളെ അടിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരി അവിടെ വീടിനകം ചൂല് കൊണ്ട് അടിച്ചു വരികൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ഏറ്റവും ഇളയ മോളെ അടിച്ചത് നീ ഇങ്ങനെ എഴുതാൻ പാടുണ്ടോയെന്ന് ചോദിച്ച് അടിച്ചപ്പോഴത്തേക്ക് ആ അടിച്ചു വരുന്ന ചൂല് കൊണ്ട് വന്നാണ് എന്നെ അടിക്കുന്നത്. നീ എൻ്റെ കുട്ടിയെ തല്ലോടാച്ചു ആണോ? എന്റെ മൂന്ന് മക്കളെ സത്യമായിട്ട് ഞാനിവിടെ ഇരുന്നങ്ങ് മരിച്ചു പോയി പറയുന്നെങ്കിൽ ഞാൻ പറയുന്നു. എന്നെ അടിച്ചപ്പോ പിന്നെ എനിക്ക് ദേഷ്യം വന്നു. പിന്നെ വയസ്സായിട്ടുള്ള ഒരുപാട് വയസ്സായിട്ടുള്ള എൻ്റെ അമ്മയും വല്യമ്മയും ഉണ്ടായിരുന്നു. അമ്മയൊക്കെ കാൽപിടിച്ച് പറഞ്ഞ് പോയിരുന്നുണ്ട്. എന്നിട്ട് അവരൊക്കെ ഇതാക്കി, അവരൊക്കെ തെറി പറയാന്ന് പറഞ്ഞാൽ പറ്റാത്ത രീതിയിലുള്ള ഇത്. എന്നിട്ട് കിണറ്റിലോട്ട് ചാടാൻ വേണ്ടി പോയി. അങ്ങനെയൊക്കെ ആയിട്ടാണ് പിന്നെ അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നും അവിടുത്തെ പാർട്ടി ഓഫീസിൽ സംസാരിച്ചിട്ടുണ്ട്. അവിടെ അടച്ചിടാനുള്ള അത്ര സിറ്റുവേഷൻ ഇല്ലല്ലോ അതിനകത്ത്. അങ്ങനെയുള്ള ഒരു ഇത് നമ്മളവിടെ പറഞ്ഞത്. എന്നിട്ട് അവര് രാത്രിക്ക് വെളുപ്പാങ്ങാലെ ഇറങ്ങിപ്പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ഇവര് രാത്രിക്ക് ഗിരിജ അവിടുന്ന് വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ഗിരിജയും മോള് ഈ മോളും വേറെ മറ്റേ രണ്ട് മക്കളും കൂടെ റൂമിനകത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ പകുതി പകുതി ഭിത്തിയുള്ളൂ അതിനകത്ത് കിടക്കുന്നു. അവർ കിടക്കുമ്പോഴത്തേക്കാണ് ഞാനും ഗിരിജയും കൂടെ, ഞാൻ ഗൾഫിന്ന് വന്നിട്ടുള്ള സമയമാണ്, ഞാനും ഗിരിജയും കൂടെ വരാന്ത ഒരു ഇതുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ കിടക്കുന്നോട്ടാണ് രാത്രി 1 ഇവർ എഴുന്നേറ്റ് പോകും. അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. മോളെ വിളിച്ചോണ്ട് പോയി. മോളെ ആ സമയത്ത് അവിടെ ഭാരതപ്പുഴയിൽ നിന്നൊക്കെ മണൽ രാത്രി മണൽ കടത്തലാണ്. അവരെ കൈ കെട്ടിക്കഴിഞ്ഞ് രണ്ടുപേരും വെച്ചേക്കവരാരെങ്കിലും. എന്നിട്ട് ഞങ്ങൾ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. ആ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലാണ് വിവരം അറിയിച്ചു. അവിടെ വിവരം അറിയിച്ച് എല്ലായിടത്തും 4 ആള് തെരഞ്ഞു പോയി. തെരഞ്ഞു പോയപ്പോഴത്തേക്ക് പട്ടാമ്പി പോലീസ് സ്റ്റേഷന് സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് വിളിച്ചു ചോദിച്ചു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് വിളിച്ചു. അപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് വിളിച്ചപ്പോഴാണ് പറയുന്നത് രണ്ട് സ്ത്രീകൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഒരാൾ മറിഞ്ഞു നിൽക്കായിരുന്നു, ഒരാൾ ടിക്കറ്റ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ശരിയായിരിക്കും എന്നാൽ അവർ പോയി കാണുമെന്ന് വിചാരിച്ചു. ഒരു ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് തിരിച്ച് വീട്ടിൽ വന്നു. ഞാൻ വീട്ടിൽ വന്ന് 5 കഴിഞ്ഞപ്പോഴത്തേക്ക് ഫോൺ വരുന്നു, അവർ രണ്ടുപേരും കിട്ടിയിരുന്ന. പക്ഷേ ഇവർ ഈ വണ്ടികളും ഇതെല്ലാം പോകുന്നത് നോക്കി ഇവർ തിരിഞ്ഞു പോയപ്പോഴത്തേക്ക് വഴി മാറിപ്പോയി. ഭാരതപ്പുഴയിലോട്ട് പോകുന്ന വഴി മാറിപ്പോയി, നേരെ പോലീസ് സ്റ്റേഷനും പോട്ടുള്ള വഴിയെല്ലാം ചെന്ന്. അതുകൊണ്ട് രക്ഷപ്പെട്ട് കിട്ടി. എന്നിട്ട് അവിടെ നിന്ന് പാർട്ടിക്കാർ വന്നു. അവിടുത്തെ സി പി എമ്മിൻ്റെ അവിടെ നിന്ന് മോമൂട്ടി എന്ന് പറഞ്ഞ പുള്ളിക്കാരനെല്ലാം വിളിച്ച് പാർട്ടി ഓഫീസിൽ വിളിച്ച് സംസാരിച്ചു.
എല്ലാം വിളിച്ച് സംസാരിച്ചിട്ട് അവർ സമ്മതിക്കും. ഞങ്ങൾ നിൽക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ വീട്ടിൽ നിന്ന് ഇത് വന്നു. എന്നിട്ടാണ് പോലീസ് സ്റ്റേഷൻ പറഞ്ഞു. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു ഇവര് പോവാന്ന് പറഞ്ഞു. ഇവര് പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, അവരെന്നോട് പറഞ്ഞു, പോലീസിൽ നിന്ന് എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നീ ജോലി കളയരുത്, ഞങ്ങൾക്ക് ഇപ്പം എൻ്റെ ജോലി നഷ്ടപ്പെടും, ഈ ഇവരെന്തെങ്കിലും പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ ജോലി നഷ്ടപ്പെട്ടു പോകും, അപ്പം ജോലി കളയണ്ട, നിങ്ങൾ പൊക്കോളാൻ വേണ്ടി പറഞ്ഞു. ഇവിടെ ഗൾഫിലോട്ട് പോകാനായിട്ട് ഇവരെ വീട്ടിൽ കൊണ്ടിട്ട് ഗൾഫിലോട്ട് വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പം എന്നോട് പറഞ്ഞു നിങ്ങൾ പോകണ്ട, നിങ്ങൾ പോകേണ്ട സമയമായിരുന്നു. 31st എനിക്ക് അവിടുന്ന് ട്രിവാൻഡ്രത്തിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ്, എൻ്റെ പോക്ക് മുടക്കാൻ വേണ്ടിയായിരുന്നു അത്. പോകാതിരിക്കണം, ഞാൻ പോകാതിരുന്ന് ഞാൻ ഇവിടെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള എൻ്റെ മക്കളുടെ അടുത്തൊക്കെ പറഞ്ഞാണ് അയാളെ ഞാൻ ഇരുത്തി നിരക്കി എൻ്റെ അടുത്ത് കൊണ്ടുവരും. എന്നിട്ട് അവിടെ നിന്നാണ് കടലിൽ ചാടാൻ പോയത്. അവിടുന്ന് അല്ല, അവിടുന്ന് നേരെ എന്നോട് പറഞ്ഞാൽ അവിടുന്ന് അത് ഓട്ടോറിക്ഷ കയറ്റി എൻ്റെ അനിയനെയും ഇവർ രണ്ടുപേരും കൂടെ, അനിയൻ ഇവിടെ അറിയുന്നത് തന്നെ, അപ്പോൾ അനിയനെ ഇവർ രണ്ടുപേരും കൂടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ഞാൻ പോലീസ് സ്റ്റേഷൻ അവിടെ നിർത്തി, സ്റ്റേഷനിൽ ഞാൻ വിളിച്ച് പറഞ്ഞു അങ്ങനെ കൊണ്ട് അപ്പം എന്നോട് പറഞ്ഞു കൊണ്ടു ആക്കാൻ വേണ്ടി പറഞ്ഞു. അവിടെ എന്താ എഴുതി മേടിച്ചില്ലേ? അന്നൊന്നും എഴുതി വാങ്ങിച്ചിട്ടില്ല. അത് നേരത്തെ ഇവർ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പോലീസ് സാർ എന്തൊക്കെയാണ് ഇവർ എൻ്റെ കയ്യിൽ നിന്നെല്ലാം അവിടുന്ന് ഇതിൽ നിങ്ങളവിടെ വന്നു എന്നുള്ള എൻ്റെ അവിടെ അവർ ഈ സംഭവം കിട്ടിയെന്നുള്ള എൻ്റെ അത് ഒപ്പിട്ട് വാങ്ങിക്കാണ് അത് വായിച്ചത്. ചോദിക്കുന്നു നമുക്ക്, അത് കുറച്ചേ വായിച്ചുള്ളൂ. എന്താ എഴുതിയിരുന്നത്? രശ്മീരൻ കാര്യത്തിൽ യാതൊരു അവകാശവും ഇല്ലെന്ന്, കുട്ടികളുടെ കാര്യത്തില്. കുട്ടികളുടെ കാര്യത്തില്, പിന്നെ ഈ പ്രോപ്പർട്ടി സ്വത്തിന്റെ കാര്യത്തില്. അത് വായിച്ചു നോക്കിയില്ല. ആ അമ്മ പറയുന്നില്ല അത് എഴുതി മേടിച്ചിട്ടുണ്ടെന്ന്? എഴുതി വാങ്ങിച്ചു അന്ന് പറഞ്ഞായിരുന്നു എന്നോട്. ഒരു നിമിഷം മിണ്ടാതിരിക്കും. അനിയനെ കൂടെ ചേർത്തുകൊണ്ട് അനിയനായിട്ട് ഞാൻ പോലീസ് സ്റ്റേഷൻ പറഞ്ഞു. അതിനുശേഷം ഇവര് രണ്ടുപേരും കൂടെ ട്രെയിനകത്ത് കയറ്റി വിട്ടു. ഞാൻ പറഞ്ഞു നോക്കിക്കൊള്ളുന്നു. എവിടെ ഒരു സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്ക് ഇവൻ ബാത്റൂമിലോട്ട് പോയ സമയത്ത് ഇവർ കമ്പാർട്ട്മെൻറ്റ് മാറിക്കയറി. കമ്പാർട്ട്മെൻറ്റ് മാറിക്കയറി ഇവരിവിടുന്ന് അവിടുന്ന് അവർ ഇവിടെ പോയിട്ട് കടലിൽ ചാടാൻ പോയി. എന്താന്നുള്ള അത് അതാ അതിന്റെ റെക്കോർഡ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കടലിൽ ചാടാൻ പോയിരിക്കുന്നു പറഞ്ഞാൽ അവിടെ നിന്നാണ് വീട്ടിൽ വിളിക്കുന്ന അത് ഇങ്ങോട്ട് അല്ല അല്ല അത് അറിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടുന്ന് ഗൾഫ് പോയപ്പോൾ ഗൾഫിൽ അന്ന് ഞാൻ ചെന്ന ഇറങ്ങുന്ന സമയത്ത് അപ്പോഴേക്കും നിങ്ങൾ ഗൾഫിൽ പോയി. ആ പിറ്റേന്ന് ഞാൻ ഗൾഫിൽ പോവല്ലേ, പിറ്റേന്ന് ഞാൻ ഗൾഫിൽ പോവാണ്. പിറ്റേന്ന് ഞാൻ ഫ്ലൈറ്റിൽ കയറി ഗൾഫിൽ ചെന്ന ഇറങ്ങുന്ന അന്ന് രാവിലെ അവിടെ വർത്തമാനം പറയുന്നു. അതിൻ്റെ തലേദിവസം ഇതിനകത്ത് ഞാൻ ഇവിടുന്ന് പോകുന്ന അന്നത്തെ ഞാൻ രാവിലെ അവിടുന്ന് വന്നിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അന്നത്തെ ഇതിനകത്ത് നെറ്റിനകത്ത് ഇൻ്റർനെറ്റിനകത്ത് നിന്ന് അവർ പേപ്പർ എടുത്ത് വെച്ചിരിക്കുന്നത്, കേരള കൗമുദി പേപ്പർ എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ എൻ്റെ ഇത് ആളാണെന്നുള്ള അറിഞ്ഞ് ഞാനാണെന്നുള്ള അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ അവിടെ എൻ്റെ കൂട്ടുകാരൊക്കെ പേപ്പർ എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, ആ ഇനി രവിയണ്ണം വരില്ല, രവിയേട്ട ഇനി ഇങ്ങോട്ട് വരില്ല, രവിയേട്ടൻ്റെ ഭാര്യയൊക്കെ ഇതായിരിക്കുന്ന കേസായിരിക്കുന്നു. അങ്ങനെ പറയുമ്പോഴാണ് രാവിലെ ഞാൻ അവിടെ ചെന്ന് അവിടെ ചെല്ലുന്നത്. ചെന്നപ്പോൾ എൻ്റെ അടുത്ത് ഇത് കോപ്പി കാണിച്ചു. അപ്പോഴാണ് ഞാൻ ഈ സംഭവങ്ങൾ ഇവരത് ഇങ്ങനെ ഇവർ പോയിട്ടുണ്ടെന്നുള്ള അറിയുന്നത്. അതിൻ്റെ കോപ്പി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ അന്നത്തെ പേപ്പറിൻ്റെ കോപ്പി നെറ്റിന്ന് എടുത്ത അതേ കോപ്പി നമ്മുടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അറിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇവർ ഇവിടുന്ന് പറഞ്ഞു എൻ്റെ അനിയനെ അവരവിടെ പിടിച്ചു വെച്ചു, ഇവളെ ഇവരെ കിട്ടിയിട്ട് കൊണ്ടുവന്ന് അയക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു വെച്ചു. അന്ന് ഇവർ പറഞ്ഞിരിക്കുന്നു ഒരുപാട് വിഭിന്നമായിട്ടുള്ള രീതിയിലുള്ള സംഭാഷണ ശൈലികൾ അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് സത്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ രണ്ട് മക്കളും കൂടെ ഉണ്ട്. ഇനി അവർ ഇവർ ഈ സംഭവങ്ങൾ നടക്കുമ്പോഴൊന്നും അറിയാൻ വയ്യാത്ത കുട്ടികളല്ല. അനാവശ്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു എന്ന് കേട്ടല്ലോ. ഏതാണ്? ഏതൊരു പൂജാരിയുമായിട്ട് ഭയങ്കര അനാവശ്യമൊക്കെ പറഞ്ഞു. പൂജാരിയായിട്ടല്ല, അല്ല എന്താ അവിടെ പോറ്റിയായിട്ടാ. ആ പിന്നെ ആരുമായിട്ടാണ് അനാവശ്യമായിട്ട് നിങ്ങൾ പറഞ്ഞത്? അത് ഗിരിജ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞു. ആ അതിൽ അതിൻ്റെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ അവിടെ നിന്ന് വരുന്ന എൻ്റെ എല്ലാ കുട്ടികളുടെ കാതിലും കഴുത്തിലും ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന സ്വർണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കുട്ടികൾക്കെല്ലാം ഇയാളുടെ കഴുത്തിൽ 12 gram മാലയായിരുന്നു എൻ്റെ ഈ കുട്ടിയുടെ കഴുത്തിലുണ്ടായിരുന്നു. ഒരു സ്വർണത്തിൻ്റെ ഒരു തകിടും കൂടി എഴുതിയിട്ട് അതിനകത്ത് സുഹർസിനഗ്രം എഴുതിയിട്ട് അത് തകിടിൻ്റെ ഇതിനകത്തിട്ടുണ്ടായിരുന്നു, കൂടിനകത്തിട്ടുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. ഏറ്റവും ഇളയ കുട്ടിയുടെ കഴുത്തിലുണ്ടായിരുന്നു 9 gram മാലയാണ്. മറ്റേ ഒരു കുട്ടിയുടെ കഴുത്തിൽ 10 gram മാല. എൻ്റെ കഴുത്തിൽ എല്ലാം ഒരു മാല ഉണ്ടായിരുന്നു. അത് 33 gram അത്രയുള്ള ഒരു ഗ്രാം ഇതുണ്ടായിരുന്നു. അതുമാതിരി ഒരു മാല ഗിരിജയുടെ കഴുത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഗിരിജയ്ക്ക് മോതിരം, എനിക്ക് രണ്ടേൽ 2 ഗിരിജയ്ക്ക് മോതിരം, ഈ കുട്ടിക്ക് മോതിരം, ഇവർക്ക് എല്ലാം കാലിലും എല്ലാം പാസരങ്ങൾ ഗിരിജയ്ക്കടക്കം ഉണ്ടായിരുന്നു. ഇതെല്ലാം കൊണ്ട് ഇവിടെ കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഇവിടുന്ന് ഈ വീടിൻ്റെ കാര്യത്തിന് വേണ്ടി
അപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ അപ്പുറത്തന്നെ ഈ സ്ഥലം വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഞങ്ങൾ ചെറിയൊരു വീട് വെച്ചു. അതിന് ഓലമേഞ്ഞായിരുന്നു. ഈ ചെറിയൊരു വീട് വെച്ച് അതിനകത്ത് ഇവർക്ക് കൊടുക്കുന്ന ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ചാക്കണക്കരി ഞാൻ വാങ്ങിച്ചിട്ട് കൊടുക്കുമായിരുന്നു. ടി വി എല്ലാ സാധനവും ടെലിഫോൺ വരെ ആ വീടിനകത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ പറയട്ടെ. ടെലിഫോൺ വരെ ആ വീട്ടിലോട്ട് ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ടെലിഫോൺ എടുത്തു കൊടുത്ത വീട്ടിലോട്ട് ആ ടെലിഫോൺ വിളിച്ച് ഒരു പക്ഷേ 2500 രൂപ ബില്ല് വന്നു പറഞ്ഞ് 21000 രൂപ ഞാൻ പുള്ളിക്കാരുടെ പേരിൽ, അത് ഞാൻ ഒരു പൈസയും ഞാൻ പ്രോപ്പർ ചാനലിൽ കൂടെ അല്ല ഞാൻ അയച്ചിട്ടില്ല, എന്നിട്ട് ആ ബില്ല് അടച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ അടുത്തൊരു വീട്ടിലോട്ട് വിളിച്ചാൽ പറയും അവരായിട്ട് എന്തെങ്കിലും ബന്ധങ്ങളാണ്. ഇതിന് ശേഷം ഈ അരിയും സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് അവരുടെ തീരുമാനം എന്താ, അവർക്ക് എന്താ വേണ്ടത്? അവർക്ക് ഞാൻ എന്റെ ഒരു തീരുമാനമുണ്ട്. 19% അതിനാണ് ഞാൻ വരുന്നത്. 19% സ്ഥലം ഞങ്ങൾ രണ്ടുപേരുടെ പേരിലുണ്ട്, ഇവിടെ ഉണ്ട്. 6% സ്ഥലം എന്റെ സ്വന്തം പേരിലുണ്ട്. അല്ലല്ല, 6% ഇല്ല. രണ്ടുപേരുടെ പേരിലുള്ളേ ഇതിപ്പോ ആവുന്നതിന് മുമ്പേ ഞാൻ ഇവരോട് ഒരു കാര്യം പറഞ്ഞു, ഈ 25 സെന്റ് ഒന്നിച്ച് വിൽക്കും. ഈ വീടിരിക്കുന്നു പറഞ്ഞാൽ ഇത് എൽ മോഡലാണ് കിടക്കുന്നത്, സ്ഥലം കിടക്കുന്നത് എൽ മോഡൽ. കിടന്നപ്പോഴത്തേക്ക് ഫ്രണ്ടിലെ വീട് വെച്ചപ്പോഴത്തേക്ക് പകുതി വീട് 6 സെന്റിലോട്ടും പകുതി 19 സെന്റിലോട്ടും കയറിയിട്ടുണ്ട്. രണ്ടിൻ്റെ ഇതിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവരെ വക്കീലിനോടും കൂടെ ചേർന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് വിൽക്കുക. അപ്പോൾ മൊത്തമായിട്ട് വിൽക്കാൻ പറ്റൂ? ആ മൊത്തമായിട്ട് വിൽക്കുക. മൊത്തമായിട്ട് വിറ്റതിന് ശേഷം നേർ പകുതി മോക്കും ഗിരിജയ്ക്കും കൂടെ കൊടുക്കുക. നേർ പകുതി എനിക്കും രണ്ട് മക്കൾക്കും, പിന്നെ അത് കൂടാതെ 2 ലക്ഷം രൂപയും കൂടെ മോളുടെ കല്യാണത്തിന് എക്സ്ട്രാ നമ്മൾ കൊടുക്കുക. അപ്പോൾ എനിക്ക് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൽ നിന്ന് ബാക്കിയുള്ള കാര്യം തന്നെ എനിക്ക് എൻ്റെ കാര്യത്തിനൊക്കെ അതിൽ നിന്ന് എടുക്കാമല്ലോ കുറച്ച് ഞങ്ങൾക്ക് തരുന്നതിനകത്ത്. ഇത്രയും കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, അത് ആദ്യം സമ്മതിച്ചു. ഇവർ അഡ്വക്കേറ്റ് ജൈന എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ഉണ്ട്, അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ആദ്യം സമ്മതിച്ചതിന് ശേഷം പിന്നെ അത് ആൾക്കാരൊക്കെ വന്ന് നോക്കി എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞാൻ വെക്കാതെ ഞാൻ അവിടെ കയറി താമസിക്കുന്നു, ഇയാളെന്താ അയാളുടെ കൂടെ നിൽക്കുകയാണെന്ന് ചോദിച്ച് വക്കീലിൻ്റെ അടുത്ത് കൂടായി എന്ന് പറഞ്ഞു. ഇത്രയും കൂടുതൽ ഇതിലും കൂടുതലൊന്നും എനിക്ക് വിട്ടുവീഴ്ച ചെയ്യാനുള്ള കടം അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, അറ്റാച്ച്മെന്റ് അതാണ് ഞാൻ പറഞ്ഞത്. ഇത്ര രൂപയാണ് കടം? കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2,50,000 രൂപ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ വസ്തുവിന് എന്ത് വിലയുണ്ട്? ഇപ്പൊ എന്താ അത് അവിടുത്തെ ജനറൽ ആയിട്ട് നമുക്കറിയാമല്ലോ, ഒരു 25 ലക്ഷം കിട്ടിയാലും കൊടുക്കാമല്ലോ. അപ്പൊ ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യം ഇല്ല? അതിന്റെ കാര്യം അവർക്കും ഇഷ്ടമല്ല. ഞാൻ പറയട്ടെ ഒരു കാര്യം, നിങ്ങളുടെ മക്കളുടെ ഭയങ്കരമായിട്ട് സ്നേഹമുള്ള ഒരു അച്ഛനാണ്, അത് ഞങ്ങൾ മനസ്സിലാക്കി. നിങ്ങളിനി എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾക്ക് മനസ്സിലായത് മക്കളുടെ പേരിൽ അത്ര, ഈ കൊച്ചിൻ്റെ കല്യാണത്തിന് വരയ്ക്കാൻ അങ്ങേര് അത്രത്തോളം അയ്യോ മോൾക്ക് കല്യാണം കഴിക്കണമല്ലോ, ഇങ്ങനെ ഒരു ഭർത്താവിനെ വിട്ടിട്ട് പോകണോ നിങ്ങൾക്ക്? ആ വനിത കമ്മീഷനെ ഞാൻ വെച്ച് ഞാൻ പറഞ്ഞു എൻ്റെയും മോളെ ഈ ഇന്നത്തെ ഈ ഡേറ്റ് നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇന്ന് തന്ന് എൻ്റെ കൂടെ അയച്ചു കഴിഞ്ഞാൽ ഇവരെ ഞങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അടുത്ത വർഷം ഈ സമയം ഈ ഡേറ്റിന് ഞാൻ ഇവിടെ വിവാഹം കഴിച്ചിട്ട് ഞങ്ങളിവിടെ കൊണ്ടുവരാമെന്ന് ഞാനും എൻ്റെ രണ്ട് മക്കളും ആ മക്കളുടെ ഭർത്താക്കന്മാരും കൂടെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിലും കൂടുതലൊന്നും എനിക്കൊന്നും പറയാനുള്ളതില്ല, അവരാരും വന്നില്ല. നമുക്ക് യോജിച്ച് പോകാവുന്ന കാര്യമുള്ള ഞാൻ ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും ഈ മക്കളാരും എന്നെ തിരിഞ്ഞു നോക്കുകയും എടുക്കുകയും ഒന്നും ചെയ്തിട്ടില്ല. ഇവരെല്ലാം അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ അറിയുന്നുണ്ടായിരുന്നു. ഇതെല്ലാം നിങ്ങൾ സ്വയം ഇപ്പൊ ഗിരിജയ്ക്ക് വേണ്ടത് എന്താണ് ഞങ്ങളോട് പറഞ്ഞത്? ഞങ്ങളുടെ ഉൾപ്പെടെ ഞങ്ങളോട് പറഞ്ഞത് കാരണം കാര്യം എന്ന് പറയുന്നത് ഈ കുട്ടീനെ വിവാഹം കഴിച്ചയക്കണം. പിന്നെ ആ കുട്ടി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രണ്ടുപേർക്കും ചിലവിന് വേണം. പിന്നെ അവർക്ക് ഒരു ചില അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനൊരു ചികിത്സ വേണം. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ചിലവിന് വേണം. പിന്നെ ഇത്തരം കാര്യം ജീവിതം സാക്ഷി എന്ന ഈ ലോക അദാലത്ത് വളരെ സുതാര്യവും പണച്ചിലവില്ലാത്തതുമാണ്. ജീവിതം സാക്ഷിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങൾ എഴുതി അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: പ്രൊഡ്യൂസർ ജീവിതം സാക്ഷി, കൈരളി TV, കൈരളി ടവേഴ്സ്, പാളയം, തിരുവനന്തപുരം. 6950334. ടെലിഫോൺ 9847820096.